എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും എയർ ഹോം ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സ്കോട്ട്സ് വാച്ചാണ്. ഈ വാച്ച് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് കംപ്ലൈൻ്റ് എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ചെയിനൊന്ന് ഓപ്പൺ ചെയ്യണം. അതിന് ആ പിന്നിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പിന്ന് ഓപ്പൺ ആവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ബാക്ക് മൂടി ഓപ്പൺ ചെയ്യാം. ത്രെഡ് ടൈപ്പാണിത്. വളരെ ഈസി ആയിട്ടൊക്കെ നമുക്ക് അത് അഴിക്കാൻ സാധിക്കും. ആദ്യം തന്നെ നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്യണം. ബാറ്ററി ചെക്ക് ചെയ്യുന്നതിന് ഒരു മൾട്ടിമീറ്റർ ആവശ്യമാണ്. 1.5 വോൾട്ടാണ് ഇതിൻ്റെ പവർ. മീറ്ററിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി നല്ലതാണോ, പോയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാറ്ററി. ബാറ്ററിയുടെ നമ്പർ SR920 എന്നാണ്. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കാം. മൾട്ടിമീറ്ററിൽ നമുക്ക് ഒരു 10 വോൾട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചെക്ക് ചെയ്യാം. 1.5 വോൾട്ടാണ് വേണ്ടത്. ഇതിലൊട്ടും തന്നെ ചാർജില്ല, കംപ്ലീറ്റ് ചാർജ് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു പുതിയ ബാറ്ററി വയ്ക്കാം. ഇതാണ് ബാറ്ററി SR920. നമുക്ക് വാച്ച് സ്പെയർ പാർട്സ് വിൽക്കുന്ന കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി കിട്ടും. ബാറ്ററിയൊക്കെ മാറ്റുക വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കറക്റ്റ് 1.5 വോൾട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി അതിലേക്ക് വെച്ച് കൊടുക്കാം. ബാറ്ററി വെച്ചിട്ട് നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ബാറ്ററി വയ്ക്കുന്നത് അതിൻ്റെ സൈഡിലൊരു ലോക്ക് പോലെ ഉണ്ടാവും. അതിൽ ബാറ്ററി കോണ്ടാക്റ്റാണത്. ഒന്ന് ബാറ്ററി വെച്ച് തന്നെ അമർത്തി കഴിഞ്ഞാൽ അത് ഓപ്പണായി ബാറ്ററി അതിൽ സീറ്റിംഗ് ആവും. സീറ്റിംഗ് ആയിട്ടുണ്ട്. വാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വാച്ചിൻ്റെ ബാറ്ററി പോയതായിരുന്നു. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ബാക്ക് വാഷർ വെച്ച് അത് ടൈറ്റ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. വളരെ ഈസിയാണ്. നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് കടകളിൽ സ്പെയർ പാർട്സ്, വാച്ചിൻ്റെ സ്പെയർ പാർട്സ് വെക്കുന്ന കടയിൽ പോയിട്ട് ഈ വാച്ചിൻ്റെ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ, വാച്ചിൻ്റെ അല്ല ബാറ്ററിയുടെ നമ്പർ, അതിൻ്റെ ബാക്കിൽ അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഓരോ ബാറ്ററിക്കും ഓരോ നമ്പറായിരിക്കും. SR626, അതുപോലെ തന്നെ 521, 371, 921, 1140, അങ്ങനെ പല നമ്പറുകളായിരിക്കും. അപ്പോൾ അതിൽ എന്താണ് നമ്പർ ഉള്ളത് എന്ന് നോക്കിയിട്ട് ആ നമ്പറിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി കിട്ടുന്നതാണ്. അത് വാങ്ങിയിട്ടൊന്ന് ഇതുപോലെ നമുക്ക് തന്നെ അത് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് പോലും ആവശ്യമില്ല നമുക്ക് ചെയ്യുന്നതിന്. അപ്പോൾ നമ്മുടെ വാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ടൈം കറക്റ്റ് സെറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മൾ അഴിച്ച പിന്ന് അതുപോലെ തന്നെ വെക്കേണ്ടതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ വാച്ചിൻ്റെ ബാറ്ററി മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാ സമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ദിവസവും ഇടുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.